കേടായിപ്പോയ LED ബൾബ് എങ്ങനെയാണ് നന്നാക്കുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കേടായിപ്പോയ LED ബൾബാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഇട്ട് നോക്കാം. സ്വിച്ച് ഇട്ടിരിക്കുകയാണ്. സ്വിച്ച് ഇട്ട് കത്തുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് നന്നാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കേടായിപ്പോയ ഒരു LED ബൾബ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് നന്നാക്കാൻ പറ്റുക എന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഇതിൻ്റെ മേൽഭാഗം തുറക്കണം. അത് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെറുതെ ഞാനിപ്പോൾ ഒരു ടെസ്റ്റർ കൊണ്ടാണ് എല്ലാ സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ടിക്കൊടുക്കുക. ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുട്ടിക്കൊടുക്കുക. അതിന് ശേഷം തിരിച്ചാൽ ഇതിങ്ങ് ഊരിപ്പോരും. എന്താ അത് ഊരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു LED സ്ട്രിപ്പായിരിക്കും അതിനകത്ത് വരിക. അത് സോൾഡറിങ് ആണ് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്തെടുക്കണം. നമുക്ക് റിമൂവ് ചെയ്യാം. സോൾഡറിങ് ആണ് ഹീറ്റാക്കിയിട്ടുണ്ട്. നല്ല റിമൂവ് ചെയ്യാം. അത് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഹീറ്റ് സിങ്ക് കാണാം. ഇത് കണ്ടോ, അതുകൂടി നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ ഒരു ടെസ്റ്റർ കൊണ്ട് അങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയാൽ അത് നമുക്ക് ഊരി കിട്ടും. ആ ഹീറ്റ് സിങ്ക് നമ്മൾ ഊരി മാറ്റി കഴിയുമ്പോൾ ഇതേപോലെ ഒരു ബോർഡ് കാണും ഇതിനകത്ത്. കണ്ടോ, ഈ ബോർഡ് ഊരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇത് കണ്ടോ, ഈ രണ്ട് സ്ഥലം ഡീസോൾഡർ ചെയ്യുക. ഇത് രണ്ടും ഡീസോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോർഡ് നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കുവാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനത് ഡീസോൾഡർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഊരി കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഊരി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കാം. അതിനുശേഷം ഏകദേശം ഇത്രയും നീളത്തിൽ ഒരു ചെറിയ വയർ കഷ്ണം എടുത്തിട്ട് മുറിക്കുക. ഇത്രയും നീളത്തിൽ മതി. ഞാനിപ്പോൾ സ്ട്രിപ്പർ ഉപയോഗിച്ചാണ് മുറിക്കുന്നത്. കത്തി ഉപയോഗിച്ച് മുറിക്കാം. അതിന് മുറിച്ചെടുക്കുക. നമ്മൾ മുറിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ രണ്ട് സൈഡിലും കുറേശ്ശെ ഇതേപോലെ എടുക്കുക. രണ്ട് സൈഡിലും എടുക്കുക. രണ്ട് വയറിൻ്റെ അങ്ങനെ എടുക്കുക. രണ്ട് വയറിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഇത് കണ്ടോ, ഇതിനകത്തൂടെ ഡയറക്റ്റ് ഈ ഹോളിനകത്തേക്ക് കയറ്റുക. അപ്പോൾ നമ്മൾ രണ്ട് വയറേ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ടുണ്ട്. കണ്ടോ, രണ്ട് വയറേയും കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ സോൾഡർ ചെയ്ത് വെക്കുക. ഇതേപോലെ മടക്കി വെക്കുക. സൈഡുകൾ ഇതുണ്ടോ, ഇതേപോലെ മടക്കി വെക്കുക. രണ്ട് സൈഡ് മടക്കി വെക്കുക. എന്നിട്ട് സോൾഡർ ചെയ്യും. സോൾഡർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവിടെ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കുക. പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ സോൾഡർ ചെയ്യാൻ വേണ്ടി പറ്റും.
അത് തേച്ച് കൊടുക്കുക. അതിനുശേഷം സോൾഡർ ചെയ്യുക. അപ്പോൾ 2 സൈഡ് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതുപോലത്തെ ഒരു സ്ട്രിപ്പ് നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. 20 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതാ, അപ്പോൾ ഇത് നമുക്കിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യം നമ്മൾ അഴിച്ചു വെച്ച ഹീറ്റ് സിങ്ക് ഇതാ ഇത് ഇതിനകത്തേക്ക് തന്നെ ഇടുക. നമ്മൾ മേടിക്കുന്ന ഇതിൽ ഒരു ന്യൂട്രലും ഫേസും ഉണ്ടാവും. L N എന്ന് എഴുതിയിട്ടുണ്ടാവും ഇതെവിടെയായിട്ട്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ മാറിപ്പോയാലൊന്നും കുഴപ്പമില്ല, അവിടെ കൊടുക്കുക. ഫേസ് ന്യൂട്രൽ മാത്രമേ ഉള്ളതുകൊണ്ട് കണക്ഷൻ മാറിയാലൊന്നും കുഴപ്പമില്ല. നമുക്ക് അവിടേക്ക് ഈ 2 വയർ കണക്ട് ചെയ്യും. ഈ വയർ കണക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു പശ നമുക്ക് ഇലക്ട്രോണിക്സ് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ വേണ്ടി കിട്ടും. അത് നമ്മൾ ഇതിൻ്റെ ബേക്കിലായിട്ട് കൊടുക്കുക. അതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് തേച്ച് കൊടുത്താൽ മതി. ഇതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂട് വന്നിട്ട് ഇത് അടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഹീറ്റിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം തേച്ച് കൊടുക്കുക. ബേക്കിൽ ഇതുപോലെ നല്ലപോലെ തേച്ച് കൊടുക്കുക. ഇതേപോലെ നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിവിടെ കണക്ട് ചെയ്യുക. വയറ് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ എടുക്കുക. വയറ് ഇതിനകത്തൂടി ഇങ്ങനെ എടുത്ത് നിർത്തുക. അതിന് ശേഷം വേണം ഇവിടെ കണക്ട് ചെയ്യാനായിട്ട്. എന്നിട്ടത് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ വയർ താഴേക്ക് ഇറക്കി വിടുക. ഇതിപ്പോൾ നമ്മുടെ കണക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതിൻ്റെ ക്യാപ്പ് ഇടുക. ക്യാപ്പ് ഇടാനൊന്നുമില്ല, ഇങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വർക്കാവുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കാം ശരിയായിട്ടുണ്ടോയെന്ന്. ഇവിടെ ഒരു ഹോൾഡറുണ്ട്. നമ്മൾ ഈ ഹോൾഡറിനകത്തേക്ക് ഇടുകയാണ്. ഒരു സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെയാണ് സ്വിച്ച് വരുന്നത്. നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. കത്തുന്നു കണ്ടോ. അപ്പം നമ്മൾ ചെയ്തത് വർക്കാണ്. നല്ല രീതിയിൽ തന്നെ ബൾബ് കത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.